നമസ്കാരം. സ്ലീപ്പ്, ബ്രീത്ത്, സ്മൈൽ ബൈ ഡോക്ടർ ഡിയിലേക്ക് എല്ലാവർക്കും വീണ്ടും സ്വാഗതം. കഴിഞ്ഞ വീഡിയോയിൽ സ്ലീപ്പ് അപ്നിയ എന്താണെന്നും അതിന്റെ ലക്ഷണങ്ങൾ എന്തൊക്കെയാണെന്നും നമ്മൾ വിശദമായി സംസാരിച്ചിരുന്നു. ആ വീഡിയോ ഇതുവരെ കാണാത്തവരുണ്ടെങ്കിൽ ദയവായി താഴെ ഡിസ്ക്രിപ്ഷനിലുള്ള ലിങ്ക് ഉപയോഗിച്ച് അത് കാണുക. ഇന്ന് നമ്മൾ ചർച്ച ചെയ്യുന്നത് സ്ലീപ്പ് അപ്നിയയ്ക്കുള്ള വിവിധ ചികിത്സാരീതികളെക്കുറിച്ചാണ്. ജീവിതശൈലിയിലെ മാറ്റങ്ങൾ മുതൽ അത്യാധുനിക ഉപകരണങ്ങൾ വരെ നമുക്കിന്ന് ലഭ്യമാണ്. അവ ഏതൊക്കെയാണെന്നും അതെങ്ങനെയാണ് നമ്മളെ സഹായിക്കുന്നതെന്നും നമുക്ക് നോക്കാം. സ്ലീപ്പ് അപ്നിയ ചികിത്സിക്കുന്നതിൽ ഏറ്റവും പ്രധാനപ്പെട്ടതും ആദ്യ പടിയുമായ കാര്യമാണ് ജീവിതശൈലിയിലെ മാറ്റങ്ങൾ. ശരീരഭാരം നിയന്ത്രിക്കുക. നിങ്ങളുടെ കഴുത്തിനു ചുറ്റും അമിതമായി കൊഴുപ്പടിഞ്ഞുകൂടുന്നത് ഉറക്കത്തിൽ ശ്വാസനാളം ചുരുങ്ങാൻ കാരണമാകുന്നു. ചെറിയ രീതിയിൽ ശരീരഭാരം കുറയ്ക്കുന്നതുപോലും വലിയ മാറ്റങ്ങളുണ്ടാക്കും. കിടക്കുന്ന രീതി മാറ്റുക. പലർക്കും മലർന്നു കിടക്കുമ്പോൾ മാത്രമാണ് ശ്വാസം തടസ്സപ്പെടുന്നത്. ചരിഞ്ഞു കിടക്കുന്നത് സൈഡ് സ്ലീപ്പിംഗ് ശ്വാസനാളം തുറന്നിരിക്കാൻ സഹായിക്കും. ലഹരി ഒഴിവാക്കുക. മദ്യപാനവും ചില ഉറക്കഗുളികകളും നിങ്ങളുടെ തൊണ്ടയിലെ പേശികളെ അമിതമായി അയവുള്ളതാക്കി മാറ്റുന്നു. ഇത് അപ്നിയ വർദ്ധിപ്പിക്കും. അതിനാൽ ഉറങ്ങുന്നതിന് തൊട്ടുമുമ്പ് ഇവ ഒഴിവാക്കുക. പാപ്പ് തെറാപ്പി, CPAP. ഇനി സ്ലീപ്പ് അപ്നിയ മിതമായതോ കഠിനമായതോ ആണെങ്കിൽ ഡോക്ടർമാർ നിർദ്ദേശിക്കുന്ന ഏറ്റവും മികച്ച ചികിത്സയാണ് പാപ്പ് തെറാപ്പി. ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ടതാണ് CPAP, അതായത് കണ്ടിന്യൂസ് പോസിറ്റീവ് എയർവേ പ്രഷർ. ഈ മെഷീൻ ഒരു പ്രത്യേക മാസ്കിലൂടെ ആവശ്യമായ സമ്മർദ്ദത്തിൽ വായു ഉള്ളിലേക്ക് തള്ളുന്നു. ഇത് ഉറക്കത്തിൽ നിങ്ങളുടെ ശ്വാസനാളം എപ്പോഴും തുറന്നിരിക്കാൻ സഹായിക്കുന്നു. BPAP എന്നൊരു വകഭേദവുമുണ്ട്. മാസ്ക് ധരിക്കുന്നത് അല്പം ബുദ്ധിമുട്ടായി തോന്നാമെങ്കിലും പതിയെ ഇതിനോട് പൊരുത്തപ്പെടാൻ സാധിക്കും. ഇതിന്റെ ഫലം നിങ്ങളുടെ ജീവിത നിലവാരത്തിൽ വലിയ മാറ്റമുണ്ടാക്കും. ഓറൽ അപ്ലയൻസസ്. ഇനി CPAP മെഷീൻ ഉപയോഗിക്കാൻ അസ്വസ്ഥതയുള്ളവർക്കും അപ്നിയയുടെ ലക്ഷണങ്ങൾ കുറവുള്ളവർക്കും തിരഞ്ഞെടുക്കാവുന്ന മറ്റൊരു മാർഗമാണ് ഓറൽ അപ്ലയൻസസ്. ഇവ പല്ലിൽ ധരിക്കാവുന്ന ചെറിയ ഉപകരണങ്ങളാണ്. പ്രധാനമായും മാൻഡിബ്യുലാർ അഡ്വാൻസ്മെന്റ് ഡിവൈസ് ആണ് ഉപയോഗിക്കാറുള്ളത്. ഇത് നിങ്ങളുടെ താഴത്തെ താടിയെല്ലിനെ അല്പം മുന്നോട്ട് തള്ളി നിർത്തുന്നു. ഇതോടെ നാക്ക് തൊണ്ടയുടെ പിൻഭാഗത്തേക്ക് വീഴുന്നത് തടയാനും ശ്വാസനാളം വികസിച്ചിരിക്കാനും സാധിക്കുന്നു. ദന്ത ഡോക്ടറുടെ സഹായത്തോടെ കസ്റ്റം മെയ്ഡ് അപ്ലയൻസസ് ഉണ്ടാക്കി ഉപയോഗിക്കുന്നതാണ് ഏറ്റവും ഉചിതം. സർജറിയും വ്യായാമങ്ങളും. മറ്റ് ചികിത്സകൾ ഒന്നും ഫലപ്രദമല്ലെങ്കിൽ മാത്രം ഡോക്ടർമാർ സർജറി നിർദ്ദേശിക്കാറുണ്ട്. തൊണ്ടയിലെ അമിത ടിഷ്യൂ നീക്കം ചെയ്യുകയോ താടിയെല്ലിന്റെ ഘടനയിൽ മാറ്റം വരുത്തുകയോ ചെയ്യുന്നതാണ് ഈ രീതികൾ. ഇതുകൂടാതെ മയോ ഫങ്ഷണൽ തെറാപ്പി എന്ന പ്രത്യേക വ്യായാമങ്ങളിലൂടെയും നമുക്ക് തൊണ്ടയിലെ പേശികളെ ശക്തിപ്പെടുത്താൻ സാധിക്കും. ഇത് ഒരു സ്ലീപ്പ് സ്പെഷ്യലിസ്റ്റിന്റെ നിർദ്ദേശപ്രകാരം ചെയ്യേണ്ട കാര്യമാണ്. ചുരുക്കത്തിൽ, സ്ലീപ്പ് അപ്നിയ ചികിത്സിക്കാതെ വിട്ടാൽ അത് ഹൃദ്രോഗം, പക്ഷാഘാതം, പ്രമേഹം തുടങ്ങി പല ഗുരുതരമായ രോഗങ്ങൾക്കും കാരണമാകും. അതിനാൽ നിങ്ങൾക്ക് കൂർക്കൻ വലിയോ അമിത ക്ഷീണമോ ഉണ്ടെങ്കിൽ ദയവായി ഇന്ന് തന്നെ ഒരു ഡോക്ടറെ കണ്ട് സ്ലീപ്പ് സ്റ്റഡി നടത്തുക. നിങ്ങൾക്ക് ഈ വീഡിയോ ഉപകാരപ്രദമായി എന്ന് തോന്നുന്നുവെങ്കിൽ ദയവായി ലൈക്ക് ചെയ്യുക, സുഹൃത്തുക്കളുമായി പങ്കുവയ്ക്കുക. കൂടുതൽ ആരോഗ്യ വിവരങ്ങൾക്കായി നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്.